ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഫോൺ പേ വഴി എങ്ങനെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫോൺ പേ ഓപ്പൺ ചെയ്തതിന് ശേഷം ഹോം പേജിലേക്ക് ചെന്നാൽ ഇതേപോലെ ഒരു ഡിസ്പ്ലേ കാണിക്കും. ഇതിൽ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനെ പറ്റി ഒന്നും കാണിക്കുന്നില്ല. താഴെ വരെ രണ്ടാമത്തെ ഒരു പേജാണിത്. ഇതിലും ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനെ പറ്റിയൊന്നും കാണിക്കുന്നില്ല. മൂന്നാമത്തെ ഒരു സ്വിച്ച് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിലേക്ക് പോകാം. ഇതിൽ ഏറ്റവും അടിയിൽ താഴെ ട്രാവൽ എന്നൊരു സെക്ഷൻ ഉണ്ട്. അതിലേക്ക് പോയാലാണ് ഇതുപോലുള്ള ഒരുപാട് ആപ്പുകൾ കാണാൻ സാധിക്കും. കൺഫേം ടിക്കറ്റ്, അതേപോലെ തന്നെ IRCTC, അങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. അതിൽ നമ്മൾ IRCTC എന്നൊരു ആപ്പാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ പുറപ്പെടേണ്ട സ്ഥലം നമുക്ക് എൻ്റർ ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ തിരൂരിൽ നിന്നാണ് അടിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഏത് സ്ഥലത്തേക്കാണ് പോകേണ്ടത് അത് നമുക്ക് എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇങ്ങനെയുള്ളൊരു ഡിസ്പ്ലേ വരിക. അതിനുശേഷം നമുക്ക് പോകേണ്ട ഡേറ്റ് ബുക്ക് അതിൽ എൻ്റർ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ക്ലാസ് കാറ്റഗറി ആണ് ചോദിക്കുന്നത്, അത് നമുക്ക് ജനറൽ ഇട്ട് കൊടുക്കാം. പിന്നീട് ഒരുപാട് കാറ്റഗറി ചോദിക്കുന്നുണ്ട്, അതിൽ നമുക്ക് ഓൾ ക്ലാസ് എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സെർച്ച് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലുള്ള ഏതൊക്കെ ട്രെയിനുകളുണ്ട് എന്നത് കാണിക്കും. ഞാനിപ്പോൾ ഡൽഹിയിലേക്കാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ കൊടുത്തിട്ടുള്ളത്, പക്ഷേ നിസാമുദ്ദീനിലേക്കാണ് ട്രെയിൻ കാണിച്ചിട്ടുള്ളത്. വിവിധ കാറ്റഗറിയിലേക്കുള്ള യാത്രക്കുള്ള ടിക്കറ്റ് ചാർജ് ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ആവശ്യമായത് ഇതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇതുമായി മുന്നോട്ട് പോകാവുന്നതാണ്. ശേഷം നമ്മൾ ക്രിയേറ്റ് ചെയ്ത IRCTCയുടെ ഐഡിയും പാസ്വേഡും ഇവിടെ എൻ്റർ ചെയ്തതിന് ശേഷം നമുക്ക് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ആപ്പിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ റെയിൽവേ സമയം പൊതുവെ 24 മണിക്കൂറായിട്ടാണ് കാണിക്കുക. ഇത് നമ്മൾക്ക് AM PM എന്ന അർത്ഥത്തിൽ നമ്മുടെ സമയം കാണിച്ചു തരും. ഇനി ഇതിൽ തന്നെ ഉള്ള മറ്റൊരു ആപ്പ് നമുക്ക് നോക്കാം. കൺഫേം ടിക്കറ്റ് എന്ന ഒരാപ്പാണ് ഇതിലുള്ളത്. അതിൻ്റെയും പ്രോസസ്സ് ഒരുപോലെ തന്നെയാണ്. നമ്മളതൊന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതേപോലെ തന്നെ ഇതിൻ്റെ ഹോം പേജിലേക്ക് വരണം. ഹോം പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പുറപ്പെടേണ്ട സ്ഥലവും എത്തേണ്ട സ്ഥലവും ഇതിൽ എൻ്റർ ചെയ്ത് കൊടുത്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ട്രെയിനുകളെ ഇവിടെ കാണിക്കും ഇതേപോലെ. അതിനുശേഷം നമുക്ക് ഏത് ട്രെയിനാണ് നമുക്ക് വേണ്ടത് എന്നാൽ അത് ക്ലിക്ക് ചെയ്ത് എത്ര ആളുകളാണ് യാത്ര ചെയ്യേണ്ടത്, അതിൽ ഫീമെയിൽ, മെയിൽ, അഡൾട്ട് എന്നീ കാറ്റഗറി നമുക്ക് ഓരോ പേരുകളും കൊടുത്ത് ഇത് സേവ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മുടെ സ്ഥലവും അതേപോലെ തന്നെ പിൻകോഡ് നമ്പറും ചേർത്ത് നമുക്ക് അതിന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ടിക്കറ്റ് നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ടിക്കറ്റ് കൺഫേം ആയാൽ നമ്മളുടെ മെയിലിലേക്കോ അല്ലെങ്കിൽ നമ്മൾ കൊടുത്ത മൊബൈൽ നമ്പറിലേക്കോ ഒരു SMS വരുന്നതാണ്. അതിൻ്റെ PNR സ്റ്റാറ്റസ് അതിൽ കാണിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു.